हरीश हरे कृष्णा माता जी। हरे कृष्णा प्रभु जी। हरे कृष्णा हरे माता कृष्णा जी। माता हरे जी। हरे कृष्णा कृष्णा എല്ലാവർക്കും ഹരേ കൃഷ്ണ. कृष्ण माता जी हरे कृष्णा माता जी। हरे कृष्णा ഹരേ കൃഷ്ണ മാതാ ജി. हरे कृष्णा हरे माता जी। कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा कृष्णा हरे हरे, हरे राम राम. हरे कृष्णा. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे सर्वशेषशून्यवादि पाश्चात्यदेशतारिणे. जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द. हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഭവൻ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് കഴിഞ്ഞ 2 ക്ലാസ്സുകളിലായിട്ട് ശ്രീമദ് ഭാഗവതത്തിലെ 10ാമത്തെ സ്കന്ധം 2ാം അധ്യായം ശ്ലോകം 26 മുതൽ 41 വരെയുള്ള ശ്ലോകങ്ങളാണ് കാണുന്നത്. അപ്പൊ ഇത് ദേവന്മാരുടെ പ്രാർത്ഥനയാണ്. 10ാമത്തെ സ്കന്ധത്തില് ദേവന്മാരുടെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ദേവകി മാതാവിന്റെ ഗർഭത്തിൽ ഭഗവാൻ അവതരിച്ചപ്പോൾ ആ ഗർഭത്തിലുള്ള കുഞ്ഞിനെ പ്രാർത്ഥിക്കാനായിട്ട് ദേവകിയുടെ അടുത്ത് പ്രത്യക്ഷമായിട്ട് എല്ലാ ദേവഗണങ്ങളും വന്ന് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ആ പ്രാർത്ഥനകളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരുന്നത്. നമ്മള് 35 വരെയുള്ള ശ്ലോകങ്ങൾ കണ്ടു അല്ലേ മാതാജി? 36 ആണോ 35 ആണ്? ഞാൻ രൂപ 36 കണ്ടു അല്ലേ? 35 ആയിരിക്കും മാതാജി. ഞാൻ 36 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ അപ്പൊ 36 ആയിരിക്കണം. വേറെ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഓക്കെ, നമുക്കിപ്പോ ഇതിനകത്ത് 35 രണ്ടു വട്ടം എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമരൂപേ ഗുണജന്മ കർമ്മഭിർ നിരൂപിതവ്യേ തവ തസ്യ സാക്ഷിണ മനോവചോഭ്യാമനുമേയവർത്മനോ ദേവക്രിയായാം പ്രതിയന്ത്യത്താഭിഃ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. ഹേ ഭഗവാൻ, ഭാവനാ പദങ്ങളിൽ വൃത സഞ്ചരിച്ച അവർക്ക് അങ്ങയുടെ ദിവ്യനാമരൂപങ്ങൾ നിരൂപിക്കുവാൻ കഴിയുന്നതല്ല. ഭക്തി സേവനം കൊണ്ട് മാത്രമേ അങ്ങയുടെ നാമരൂപ ഗുണങ്ങൾ തീർത്തും അറിയാനാവൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ഭഗവാനെ നമുക്ക് അറിയണമെങ്കിൽ ഭക്തിയാമാം അഭിജാനാതി അല്ലെ, ഭക്തി കൊണ്ട് മാത്രമേ, ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാന്റെ നാമരൂപ ഗുണങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഭാവന കൊണ്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. പത്മപുരാണത്തിലെ ഒരു ശ്ലോകമാണ് അത്. ശ്രീകൃഷ്ണനാമാദി ന ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയൈ സേവോന്മുഖേ ഹി ജിഹ്വാദോ സ്വയം ഏവ സ്ഫുരത്യത. അപ്പൊ അതില് പറയുന്ന എന്താണ്? ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകൾ അത് നമ്മളുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ സാധിക്കില്ല. എന്നാൽ നമ്മളുടെ ജിഹ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? ജിഹ്വ എന്താണ്? നാവിൽ തുടങ്ങും. നാവ് കൊണ്ട് എങ്ങനെ നമുക്ക് ഭഗവാന് സേവനം ചെയ്യാം? നാവ് ഉപയോഗിച്ചിട്ട് ഭഗവാന്റെ നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക,
ഭഗവാന്റെ പ്രസാദം കഴിക്കുക അല്ലേ? അപ്പൊ അങ്ങനെ ആ നാവ് തുടങ്ങി നമ്മൾ ശുദ്ധീകരണം തുടങ്ങണം. നാവ് കൊണ്ട് ഭഗവാനെ സേവിക്കണം. എങ്ങനെ നാവ് കൊണ്ട് സേവിക്കുക? നമുക്ക് ഭഗവാന്റെ നാമം ജപിച്ചും ഭഗവാന്റെ പ്രസാദം കഴിക്കുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ ആ ശുദ്ധീകരണ പ്രക്രിയയുടെ ആ അതിന്റെ ഉയർച്ചയുടെ തോതനുസരിച്ച് ഭഗവാൻ തന്നെ സ്വയം വെളിപ്പെടുത്തും ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളെല്ലാം. അപ്പൊ അത് അതീന്ദ്രിയമാണ് ഭഗവാന്റെ നാമരൂപ ഗുണങ്ങൾ. സാധാരണ ജനങ്ങൾക്ക് സാധാ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ നാമരൂപ ഗുണങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. എത്ര പണ്ഡിതനായാലും എത്ര വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സംസ്കൃത ശ്ലോകങ്ങളും എല്ലാം നല്ല ഉച്ചാരണത്തിൽ ചൊല്ലുന്ന നല്ല പണ്ഡിതനായാൽ പോലും ഭക്തിയില്ലാതെ ഭഗവാനെ മനസ്സിലാക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പം നമുക്കറിയാം ഭഗവത്ഗീതയുടെ ഒരുപാട് ഇന്റർപ്രിട്ടേഷൻ തന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ ഭഗവാനെ ഒരു കാൽപ്പനികമായിട്ടുള്ള ഒരു ക്യാരക്ടർ, അങ്ങനെ ശരിക്കും അങ്ങനെ കൃഷ്ണനില്ല, ഇത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി കൃഷ്ണൻ എന്നുള്ള ഒരു വ്യക്തിയെ വെച്ച് പറഞ്ഞു തരുവാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിലെ എന്തോ ആണ്, പാണ്ഡവർ എന്ന് പറഞ്ഞാൽ 5 പാണ്ഡവർ നമ്മളുടെ ഇന്ദ്രിയങ്ങളാണ്. ഇങ്ങനെയൊക്കെ പല ഇന്റർപ്രിട്ടേഷൻസ് തരും. വലിയ കേൾക്കുന്നവർ വിചാരിക്കും എത്ര പണ്ഡിതനാണ്, എത്ര നല്ല രീതിയിലാണ് മഹാഭാരതം ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തത് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊന്നുമല്ല. ഭക്തിയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ ആ ഭക്തിയുള്ളവരിൽ നിന്ന് വേണം നമ്മൾ കേൾക്കാൻ. അല്ലാതെ ഉള്ളവരിൽ നിന്ന് കേട്ടാൽ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം ബാക്കിയുള്ളവർ ഭഗവാനെ അവരുടെ ഭൗതിക വീക്ഷണത്തിലൂടെയാണ് കാണുന്നത്. ഭൗതികമായിട്ടുള്ള രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അതാണ് നാഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയേ, നമ്മളുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ ഗ്രഹിക്കാൻ സാധിക്കില്ല. എന്ത് ചെയ്യണം? സേവോന്മുഖേഹി ജിഹ്വാദോ, നമ്മളുടെ ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളെല്ലാം അതീന്ദ്രിയമാണ്. അപ്പൊ നമ്മളത് ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് ഭഗവാനെ മനസ്സിലാക്കുക. അതാണ് ഭഗവത്ഗീതയിൽ 18.55 ശ്ലോകത്തിൽ എന്താ പറയാ? ഭക്തിയാ മാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ. എന്നെ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഒരുവന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ എന്നെ ഭക്തി ചെയ്യുന്നവന് എന്റെ സാമ്രാജ്യത്തിൽ എത്താൻ സാധിക്കും. അപ്പൊ അത് തുടങ്ങുന്ന നമ്മളുടെ നാവ് കൊണ്ടാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മളുടെ നമ്മളുടെ പല ജന്മങ്ങൾക്ക് അടിഞ്ഞു കൂടിയിട്ടുള്ള ആ അഴുക്കിനെ എല്ലാം ശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമ്മൾക്ക് ആതീന്ദ്രിയമായിട്ടുള്ളത് ഭഗവാൻ തന്നെ വ്യക്തമാക്കി തരും. അപ്പൊ ഈ മായാവാദികൾ അവരെല്ലാം നിരീശ്വരവാദികളാണ്. കാരണം അവര് ഭഗവാന്റെ നാമവും ഭഗവാനെയും രണ്ടായിട്ടാണ് കാണുന്നത്. ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയും മാങ്ങ എന്ന് പറയുമ്പോൾ നമുക്ക് മാങ്ങയുടെ രുചി നമ്മളുടെ നാവിൽ കിട്ടുമോ? മാങ്ങ എടുത്ത് കഴിച്ചാലേ രുചി കിട്ടുകയുള്ളൂ. പക്ഷെ അതുപോലല്ല ഭഗവാന്റെ നാമം. കൃഷ്ണ കൃഷ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഈ നാമം ചൊല്ലുമ്പോൾ നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ ശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ നാമത്തിന്റെ രുചി നമുക്ക് അറിയാൻ പറ്റും. ഈ നാമം ചൊല്ലുമ്പോൾ അവിടെ കൃഷ്ണനുണ്ട്. അപ്പൊ കൃഷ്ണനും കൃഷ്ണന്റെ നാമവും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ അതിനകത്ത് കൃഷ്ണനുണ്ട്, ആ നാമമുണ്ട്. പക്ഷെ നമ്മള് മാമ്പഴം എന്ന് പറയുമ്പോ മാമ്പഴം ഇല്ല. മാമ്പഴം ഫിസിക്കലി വന്നാലേ നമുക്ക് മാമ്പഴം കിട്ടുകയുള്ളൂ. അതാണ് ഭൗതികമായിട്ടുള്ളതും അതീന്ദ്രിയമായിട്ടുള്ളതിന്റെയും വ്യത്യാസം. ഭഗവാന്റെ നാമവും രൂപവും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ഭഗവാൻ നാമരൂപത്തിലാണ്. നാമരൂപേ കൃഷ്ണാവതാർ. ഭഗവാൻ ഇപ്പോ കലികാലെ നാമരൂപേ കൃഷ്ണാവതാരല്ലേ, കലികാലത്തിൽ ഭഗവാൻ നാമരൂപത്തിലാണ് അവതരിച്ചിരിക്കുന്നത്. അപ്പൊ ആ നാമം ജപിക്കുമ്പോ തന്നെ അവിടെ ഭഗവാനുണ്ട്. അപ്പോ ഈ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ലീലകളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അവൻ ഭക്തനായിരിക്കണം. അല്ലെ ഭക്തിയുത സേവനം ചെയ്ത് തുടങ്ങിയിട്ടുള്ള അത്ര അഡ്വാൻസ്ഡ് ആയിട്ടില്ലെങ്കിൽ പോലും അവന് ഭഗവാന്റെ ലീലകളെയൊക്കെ ഉൾക്കൊള്ളാൻ സാധിക്കും. അപ്പോ ഈ അതീന്ദ്രിയമായിട്ടുള്ള വസ്തുക്കൾ അറിയണമെങ്കിൽ, ഭഗവാന്റെ ലീലകൾ അറിയണമെങ്കിൽ ഭഗവാന്റെ രൂപമൊക്കെ അറിയണം. ഭഗവാന്റെ ലീലകളും രൂപവും എല്ലാം വ്യത്യസ്തമല്ല, ഒന്നല്ല എന്ന് അറിയണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് ഭക്തിയിലേക്ക് ഉയരണം.
അപ്പൊ ഇത് മനസ്സിലാകാത്ത, ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത, ഈ ഫിലോസഫി ഒന്നും മനസ്സിലാകാത്ത ബുദ്ധി കുറഞ്ഞുള്ള വ്യക്തികൾക്ക് പോലും മനസ്സിലാകാൻ വേണ്ടി വ്യാസദേവൻ മഹാഭാരതം രചിച്ചു. അപ്പൊ മഹാഭാരതം എന്ന് പറയുന്ന ഒരു ഇതിഹാസമാണ്. ആ ഇതിഹാസം നമ്മൾ പഠിക്കുകയും കേൾക്കുകയും അതിലും മഹാഭാരതത്തിൽ ഭഗവാൻ ഉണ്ടല്ലേ, ഭഗവാന്റെ ഒരുപാട് ലീലകൾ മഹാഭാരതത്തിലും ഉണ്ട്. അപ്പൊ ആ മഹാഭാരതത്തിലുള്ള ഭഗവാന്റെ ലീലകൾ കേൾക്കുകയും ചെയ്താൽ ബുദ്ധി കുറഞ്ഞുള്ള വ്യക്തികൾക്ക് പോലും അവർക്ക് പയ്യെ പയ്യെ ക്രമേണ ശുദ്ധഭക്തിയിലേക്ക് ഉയരാനുള്ള അവസരമാണ്. ക്രമേണ അവർക്കും ശുദ്ധഭക്തരാവാൻ സാധിക്കും. അവരിതെല്ലാം വായിച്ചു, കാരണം അവർ കേൾക്കുന്നത് ഭഗവാനെ കുറിച്ചാണ്. മഹാഭാരതത്തിലായാലും ഭാഗവതത്തിലായാലും, ഭഗവത്ഗീത എന്ന് പറയുന്നത് തന്നെ മഹാഭാരതത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പം അത്ര എഡ്യൂക്കേറ്റഡ് അല്ലെ, അത്ര ഫിലോസഫിക്കലി മനസ്സിലാകാത്ത ആൾക്കാര് ഭഗവത്ഗീത അങ്ങ് സ്കിപ്പ് ചെയ്യും മഹാഭാരതത്തില്. ബാക്കി കഥയുള്ള ഭാഗങ്ങൾ മാത്രം വായിക്കും. അപ്പൊ അങ്ങനെ അതാണ് താഴെ ബുദ്ധി കുറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് വ്യാസദേവൻ മഹാഭാരതം രചിച്ചത് എന്ന് പറയുന്നത്. എന്നാലും അത് നഷ്ടമല്ല. അതിനകത്ത് മഹാഭാരതത്തിൽ ഭഗവാന്റെ ലീലകളുണ്ട്. ആ ലീലകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ക്രമേണ ശുദ്ധഭക്തരിലേക്ക് ഉയരാൻ സാധിക്കും. ഭക്തരുടെ സംഘമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഉയരാൻ സാധിക്കും. ശുദ്ധഭക്തരുടെ മനസ്സെങ്ങനെയാണ്? അവര് നിരന്തരം ഭഗവാന്റെ കാൽപാദങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. 24 മണിക്കൂറും അവർ ചെയ്യുന്നത് എന്താണ്? ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അവരെ ഒരിക്കലും ഭൗതിക ലോകത്തെ ആത്മാക്കളായിട്ട് കാണരുത്. അവരുടെ ശരീരം, മനസ്സ്, കർമ്മം, മനസ്സാ വാച കർമ്മണ എല്ലാം അവര് ഭഗവത് സേവനത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് മുക്താത്മാക്കളാണ്. കാരണം അവരെന്താ ചെയ്യുന്ന? നിരന്തരം ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് അവര് ഈ ലോകത്തുള്ള, പുറമേ കാണുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു സാധാ വ്യക്തിയായിട്ട് തോന്നുമെങ്കിലും അവര് മുക്താത്മാക്കളാണ്. കാരണം അവരുടെ ഇന്ദ്രിയങ്ങളിൽ ഭൗതികതയുടെ ഒരു തരി പോലും ഇല്ല. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത് എല്ലാവർക്കും ഒരു ചാൻസ് കൊടുക്കുകയാണ്. ഭക്തർക്കും അഭക്തർക്കും. ഭക്തരായിട്ടുള്ളവർക്ക് ഭഗവാനെ നേരിട്ട് കാണാനും ഭഗവാനെ ആരാധിക്കാനും സാധിക്കും. എന്നാൽ ഭക്തരല്ലാത്ത ആൾക്കാർക്ക് അതിലേക്ക് ഉയരാൻ ഒരു ചാൻസ് കൊടുക്കുകയാണ്. മറ്റ് ഭക്തരായിട്ടുള്ളവരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി എങ്ങനെ അവരെ പോലെ എനിക്ക് ആകാൻ സാധിക്കും. അവർക്ക് ഭഗവാനെ കാണാം, നമുക്ക് കാണാൻ പറ്റുന്നില്ല അല്ലെ? പൂന്താനം കാണുന്നുണ്ട്, കുറൂരമ്മയ്ക്ക് കണ്ടിട്ടുണ്ട്. എത്രയോ ഉയർന്ന ശുദ്ധ ഭക്തർക്ക് ഭഗവാനെ കാണാം, നമുക്ക് കാണാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാ? നമ്മൾ അത്രയും ശുദ്ധീകരിച്ചിട്ടില്ല, നമ്മളുടെ ഇന്ദ്രിയങ്ങളൊന്നും ശുദ്ധമായിട്ടില്ല. അപ്പൊ എങ്ങനെ അവരുടെ ലെവലിലേക്ക് എത്താം? അവരുമായിട്ട് സംഘം ചേർന്ന്, ആ ശുദ്ധ ഭക്തരുമായിട്ട് സംഘം ചേർന്ന് എന്തൊക്കെ ചെയ്യുമ്പോഴാണ് എനിക്ക് ഭഗവാന്റെ കാണാൻ സാധിക്കുന്നത്, ഭഗവാന്റെ ഗുണലീലകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അത് കേട്ട് മനസ്സിലാക്കി അവരെ സേവനം ചെയ്ത്, ഭക്തന്മാരെ സേവനം ചെയ്ത്, ഉയർന്ന ഭക്തരെ, ശുദ്ധ ഭക്തർക്ക് സേവനം ചെയ്ത് അവരുടെ വിനീതമായിട്ട് ചോദിച്ചറിഞ്ഞ് വേണം നമുക്ക് ആ ലെവലിലെത്താൻ. ഒരു ഗുരുവിന്റെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, ഭഗവാന്റെ അടുത്ത് എത്താനും സാധിക്കുകയുള്ളൂ. അപ്പൊ ഗുരുവിൽ കൂടെയാണ് നമുക്ക് ആ പ്രേമ അഞ്ജനം കിട്ടുന്നത്. ഭഗവാൻ, നമ്മളുടെ കണ്ണിൽ പ്രേമം വേണം. ആ പ്രേമം ഇല്ലെങ്കിൽ നമുക്ക് ഭഗവാനിലെത്താൻ സാധിക്കില്ല. നമ്മളെല്ലാം ഇപ്പം എല്ലാരും ഭക്തിയുത സേവനം ചെയ്യുന്ന വ്യക്തികളാണ്. നാമം ജപിക്കുന്നുണ്ട്, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, നമ്മൾ ഇതെല്ലാം ചെയ്യുന്നു. പക്ഷേ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ഉള്ളിൽ ഭക്തിയില്ല. ഭക്തിയോടുകൂടി അല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്ക് നമ്മളെ സീനിയർ ആയിട്ടുള്ളവർ, മറ്റു ഭക്തര് നമുക്ക് പറഞ്ഞു തന്നു ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അതുകൊണ്ട് ചെയ്യുന്നു. അപ്പൊ അതൊരു മെക്കാനിക്കലായിട്ട് നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ. നമ്മളുടെ ഉള്ളിൽ ആ പ്രേമത്തോടു കൂടി സ്വാഭാവികമായിട്ട് നമ്മളുടെ ഉള്ളിൽ വളർന്നു വരേണ്ട ഒരു വികാരമാണ്. ഒരു അമ്മയ്ക്ക് കുഞ്ഞിനോട് ഉള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ അത് മെക്കാനിക്കലായിട്ടുള്ള സ്നേഹമല്ല, സ്വാഭാവികമായിട്ട് ഉള്ളിൽ വരുന്നതാണ്. അതുപോലെ സ്വാഭാവികമായിട്ട് ഭഗവാനോടുള്ള ആ പ്രേമം വന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ ആ ഭഗവാന്റെ രൂപം മനസ്സിലാക്കുക. ഭഗവാന്റെ രൂപം എന്താണ്? ഭഗവാന്റെ രൂപം? ഹരേ കൃഷ്ണ. സച്ചിദാനന്ദ രൂപം. രൂപം മാതാജി.
കൃഷ്ണ സച്ചിദാനന്ദം അല്ല ഭഗവാന്റെ കൈകൾ എങ്ങനെയാണ്? രണ്ട് കൈകളോട് കൂടിയ ആ ശ്യാമസുന്ദര രൂപം. ശ്യാമസുന്ദര രൂപം, അതാണ് പരമദിവ്യോത്തമ പുരുഷൻ. നമ്മള് കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് നമ്മൾ വിചാരിച്ചത് എന്താ? നാരായണൻ, വിഷ്ണുവിന്റെ ഒരു അവതാരമാണ് കൃഷ്ണൻ. കൃഷ്ണനേക്കാളും വലുതാണ് വിഷ്ണു എന്നാണ് വിചാരിച്ചത്. പക്ഷെ കൃഷ്ണാവബോധത്തിൽ വന്നപ്പോ നമുക്ക് മനസ്സിലായി കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അദ്ദേഹത്തിന്റെ വിസ്തരണമാണ് വിഷ്ണു, അല്ലെ? അപ്പോ ആ പരമദിവ്യോത്തമ പുരുഷൻ കാർവർണ്ണനായിട്ടുള്ള, കയ്യിൽ ഓടക്കുഴലേന്തിയ, താമര പോലത്തെ കണ്ണുകളും തലയിൽ മയിൽപ്പീലി ഏന്തി, അദ്ദേഹത്തിന്റെ വർണ്ണം എന്താണ്? ഭഗവാന്റെ ആ നിറം എന്താണ്? നല്ല കാർമേഘത്തിന്റെ വർണ്ണം, അല്ലെ? ഇപ്പൊ മഴ പെയ്യാൻ പോകുന്ന പുതുതായിട്ടുള്ള കാർമേഘ വർണ്ണം. അത് ഇരുണ്ട നിറമാണെങ്കിലും ഈ ഭൗതിക ലോകത്തുള്ള നിറമല്ല, ഭയങ്കര ആകർഷകമുള്ള ഒരു നിറമാണ്, വളരെ സുന്ദരമായിട്ടുള്ള നിറമാണ്. നമുക്ക് ഈ ഭൗതിക ലോകത്ത് ഉപമിക്കാൻ പറ്റുന്ന ആ ഒരു മേഘത്തെയാണ്. പക്ഷെ അതിന്റെ സൗന്ദര്യം അളവറ്റ സൗന്ദര്യമാണ് ഭഗവാനുള്ളത്. ഭഗവാന്റെ രൂപം അത് കോടിക്കണക്കിന് കാമദേവന്മാർ പോലും തോറ്റുപോകും അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തില്. അപ്പോ അങ്ങനെയുള്ള ആ രൂപം ആർക്ക് കാണാൻ സാധിക്കും? പ്രേമാഞ്ജനത്തോടെയുള്ള ശുദ്ധ ഭക്തർക്ക്, അവരുടെ ഉള്ളിൽ ഭഗവാനോട് അത്രയും പ്രേമമുള്ളവർക്ക് മാത്രമേ ആ രൂപം കാണാൻ സാധിക്കൂ. ആ രൂപം കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള ഭക്തരുമായിട്ട് സംഘം ചെയ്യുക, അവരിൽ നിന്ന് ചോദിച്ചു പഠിക്കുക, അവർക്ക് ഭക്തിയുത അവരെ സേവിക്കുക. അങ്ങനെ സേവിച്ചാൽ അവരുടെ ഭഗവാന് പ്രീതനാവും. അങ്ങനെ ഭഗവാന്റെ രൂപം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇപ്പം നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടിട്ടില്ല, നമ്മൾ ആ ഒരു പ്രോസസ്സിലാണ്. കുറച്ച് സമയമെടുക്കും, എന്നാലും അവിടം വരെ നമുക്ക് എത്താൻ സാധിക്കും. നമ്മൾ കറക്റ്റ് പാതയിലാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ ഭഗവാന് മറ്റൊരു പേരുണ്ട്, ഗിരിധാരി. ഗിരിധാരി എന്ന് വിളിക്കാൻ കാരണം എന്താണ്? എന്താണ് ഭഗവാനെ ഗിരിധാരി എന്ന് പറയുന്നത്? ഗോവർദ്ധനം ഉയർത്തി, അല്ലെ? ഭഗവാന് തന്റെ ഭക്തരെ, വ്രജവാസികളെ ഇന്ദ്രന്റെ ആ ഘോരമായിട്ടുള്ള മഴയിൽ നിന്ന്, പ്രളയത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഭഗവാൻ സ്വയം ഈ ചെറുവിരൽ, ഇടത്തെ കൈയിലെ ചെറുവിരൽ കൊണ്ട് ഗോവർദ്ധനം ഉയർത്തി. അതിൽ നിന്ന് മനസ്സിലാക്കാൻ ഭഗവാന്റെ ശക്തി എത്ര വലുതാണെന്ന്. നമ്മളുടെ ചിന്തകൾക്കപ്പുറമാണ് ഭഗവാന്റെ ശക്തി. പക്ഷെ അഭക്തരായിട്ടുള്ള ഒരു വ്യക്തിയോട് ഇതൊക്കെ പറഞ്ഞാൽ എന്താ? ഇതൊക്കെ ഒരു കെട്ടുകഥയല്ലേ, ഇതൊക്കെ ചുമ്മാ ഓരോ ഈ നമ്മൾ ഇപ്പോ ഉള്ളവരുടെ ഓരോ ഫാന്റസി സിനിമയൊക്കെ കാണുന്ന പോലെ, ഓരോ കാർട്ടൂണിൽ കാണിക്കുന്ന അങ്ങനെയൊക്കെ അവര് കാണുന്നു. അത് അഭക്തർക്ക് അങ്ങനെ കാണാൻ പറ്റൂ. പക്ഷെ ഭക്തർക്കറിയാം ഭഗവാൻ സ്വയം ഈ ലീലകൾ ചെയ്തതാണ് എന്ന്. അത് ഭക്തർക്ക് മാത്രമേ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അഭക്തർക്ക് ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപവും ഗിരിധാരിയായിട്ടുള്ള ഭഗവാനെ ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാന് പല നാമങ്ങളുണ്ടല്ലേ, ദേവകി നന്ദനൻ, യശോദാ നന്ദനൻ. അങ്ങനെ ഭഗവാൻ മകന്റെ റോള് ദേവകിയുടെയും യശോദയുടെയും മകനായിട്ട് വരുന്നു. കൂടാതെ ഗോപാലനായിട്ട്. ഗോപാലൻ എന്ന് പറഞ്ഞാൽ എന്താ? ഗോപാല എന്ന് വിളിക്കുന്ന കാരണം ഗോക്കളെ പാലനം ചെയ്യുന്നവൻ. ഗോക്കൾ, പശുക്കളെയും പശുക്കിടാങ്ങളെയൊക്കെ പാലനം ചെയ്യുന്ന വ്യക്തിയാണ് ഭഗവാൻ. അതുകൊണ്ട് ഗോപാല എന്ന് വിളിക്കും. അപ്പൊ ഭഗവാന് അനേകം നാമങ്ങളുണ്ട്. ഈ നാമവും ഭഗവാനും ഒന്ന് തന്നെയാണ്. കാരണം ഈ നാമമെല്ലാം ഭൗതികമായിട്ടുള്ള നാമങ്ങളല്ല. ഗോപാല, ദേവകി നന്ദന, യശോദാ നന്ദന, ശ്യാമസുന്ദര, ഇതെല്ലാം ഭഗവാന്റെ അതീന്ദ്രിയ നാമങ്ങളാണ്. ഇത് ഭക്തന്മാർക്ക് മാത്രമേ ആ നാമത്തിന്റെ രുചി മനസ്സിലാക്കാൻ സാധിക്കൂ. അഭക്തർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഈ ലീലകളെല്ലാം ഭക്തർക്ക് അവരുടെ ഭഗവാനോടുള്ള പ്രേമം കൊണ്ട് അവർക്ക് മനസ്സിലാക്കാം. അഭക്തർക്കോ അവർക്ക് ഭഗവാനോട് പ്രേമമില്ല. ഭഗവാന്റെ പ്രവർത്തനങ്ങൾ, ഭഗവാന്റെ രൂപം, ലീലകൾ ഇതെല്ലാം കെട്ടുകഥയായിട്ട് അവർക്ക് തോന്നും. അപ്പോ ഇതെന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവാത്തത്? ഇതിനൊരു നമ്മള് ഉപദേശാമൃതത്തില് ഒരു ഉപമ പറയുന്നുണ്ട്. ആർക്കാണ് ഈ രുചി കിട്ടാത്തത്?
മഞ്ഞപ്പിത്തം പിടിച്ചവന് എന്താ മഞ്ഞപ്പിത്തം വരുമ്പോ അവൻ എത്ര മധുരമുള്ള വസ്തു കൊടുത്താലും രസഗുള കൊടുത്താലും അത് രുചിക്കില്ല. ഭഗവാന്റെ നാമം അത്ര മധുരമുള്ളതാണ് ഭഗവാന്റെ നാമം. അത് നമുക്ക് രുചിക്കാൻ പറ്റണില്ല. കാരണം നമ്മള് ഇന്ദ്രിയങ്ങളെല്ലാം അശുദ്ധമാണ്, ബന്ധിതമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്, ത്രിഗുണങ്ങളിൽ ബന്ധിക്കപ്പെട്ട ഇന്ദ്രിയങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ ആ നാമരുചി നമുക്ക് കിട്ടണില്ല. എന്നാൽ ഈ നാമരുചി കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? ഉപദേശാമൃതം അറ്റൻഡ് ചെയ്തവർക്കറിയാം എന്താ ചെയ്യേണ്ടത്. ശുദ്ധമായിട്ട് നാമം ജപിക്കണം. ആ നാമം കൊണ്ട്, നാമം ജപിക്കുമ്പോ എനിക്ക് രുചി കിട്ടണില്ല, അതുകൊണ്ട് ഞാൻ ഇനി നാമം ജപിക്കണില്ല എന്ന് പറഞ്ഞ നാമത്തെ നമ്മൾ ഉപേക്ഷിക്കണ്ട. ആ നാമം നമ്മള് ജപിച്ചുകൊണ്ടേയിരിക്കുക. ആ ശുദ്ധമായി ശ്രദ്ധയോടെ നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ആ രുചി ക്രമേണ വരും. ഇപ്പം മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാൾക്ക് അവർക്ക് കൊടുക്കുന്ന മരുന്നെന്ന് പറയുന്നത് ഈ കരിമ്പായിരിക്കും. അപ്പൊ കരിമ്പിൻ ജ്യൂസ് കുടിക്കുമ്പോൾ ഒട്ടും മധുരം തോന്നില്ല, കയ്പായിരിക്കും. പക്ഷെ ആ കരിമ്പ് കുടിച്ചു കഴിയുമ്പോൾ, കുറച്ച് കഴിയുമ്പോൾ പയ്യെ പയ്യെ അതിന്റെ മധുരം അവർക്ക് വന്നു തുടങ്ങും. അതേപോലാണ് ഭഗവാന്റെ നാമം ജപിക്കാൻ നമുക്ക് വലിയ താല്പര്യമൊന്നും കാണില്ല. പക്ഷെ അത് ജപിച്ച് കഴിയുമ്പോൾ ക്രമേണ നമുക്ക് ആ നാമത്തിൽ രുചി ഉണ്ടാകും. ആ ആ നാമം ശരിക്കും നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ? ഞാൻ കുറെ നാളായിട്ട് നാമം ജപിക്കുന്നുണ്ട്, എന്നിട്ട് എനിക്ക് വല്ല മാറ്റം ഉണ്ടോ? നമുക്ക് ഫസ്റ്റ് മാറ്റം വരുന്നത് ഭൗതികമായിട്ടുള്ള വസ്തുക്കളോട് നമുക്ക് താല്പര്യമില്ലാതെ വരും. താല്പര്യം കുറയുന്നുണ്ട് എന്ന് കാണുമ്പോൾ മനസ്സിലാക്കുക എന്റെ നാമജപം എഫക്റ്റീവ് ആകുന്നുണ്ട്. ആ നാമജപം എഫക്റ്റീവ് ആയതുകൊണ്ടാണ് ഭൗതിക കാര്യങ്ങളിൽ താല്പര്യം കുറഞ്ഞ് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യം വരുന്നത്. ഇപ്പൊ തന്നെ ഈ ഒരു സമയത്ത് 8 മണിയാകുമ്പോൾ വേറെ എന്തെല്ലാം ചെയ്യാം, ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. പക്ഷെ അതെല്ലാം ഉപേക്ഷിച്ച് അത് കേൾക്കാനുള്ള താല്പര്യം വരിക എന്ന് പറഞ്ഞാൽ അത് ആ നാമം ജപിക്കുന്നതിന്റെ എഫക്റ്റ് ആണ് നമുക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ വീണ്ടും കൂടുതൽ നമ്മൾ ഇനിയും ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോൾ, അപരാധമില്ലാതെ നാമം ജപിക്കുമ്പോൾ ആ ഭഗവാനോടുള്ള പ്രേമം വരെ നമുക്ക് എത്താൻ സാധിക്കും. അങ്ങനെ ഭഗവാന്റെ നാമവും രൂപവും ഗുണവും എല്ലാം ഒന്നാന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ട ഭക്തിയുത സേവനം. അങ്ങനെ അപ്പോൾ നമുക്ക് ഭഗവാന്റെ ജന്മം എന്താണെന്നും ഭഗവാന്റെ കർമ്മം എന്താണെന്നും എല്ലാം മനസ്സിലാവും. ഇതില് അവിശ്വാസം വരില്ല. ഇതൊക്കെ കെട്ടുകഥയല്ല എന്നും ഇതൊക്കെ എത്ര അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ ലീലകളാണെന്നും ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത് ഭക്തന്മാരെ സന്തോഷിപ്പിക്കാനാണെന്നും ഭഗവാൻ ഇവിടെ വന്ന് ഈ ലീലകൾ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഭഗവാൻ അവിടെ ഗോലോകത്ത് സുഖമായിട്ട് എല്ലാ ശുദ്ധഭക്തരാണല്ലേ. ഭഗവാന്റെ സൃഷ്ടിയില് ഉള്ള ഒരു ജയിലാണ് ഇത്. ഈ ജയിലിൽ പോകേണ്ട ആവശ്യം ഭഗവാനില്ല. നമ്മുടെ ഈ ഒരു സ്ഥലത്ത്, ഈ ഭൗതിക ലോകത്ത് ജയിലിൽ എന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാർ കാണും? ടോട്ടൽ പോപ്പുലേഷന്റെ വളരെ ചെറിയ ശതമാനം ആൾക്കാരാണ് ജയിലിൽ കിടക്കുന്നത്. അതേപോലെ ഭഗവാന്റെ സൃഷ്ടിയില് 1/4 ഭാഗവും ആത്മീയ ലോകമാണ്. അതിൽ 1/4 ഭാഗം മാത്രമേ ഉള്ളൂ ഇവിടെ. ആത്മീയ ലോകത്തുള്ള എല്ലാവരും ഭക്തന്മാരാണ്. അവരെല്ലാം ഭഗവാനെ എന്താണ് അവരുടെ ഉള്ളില് ഒരു തരി പോലും ഭൗതിക ആഗ്രഹങ്ങളില്ല. അവര് ഫുൾ ടൈം ഭഗവാനെ സേവനം ചെയ്ത് കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ അവരെ വിട്ടിട്ട് ഭഗവാൻ എന്തിനാണ് ഈ ജയിലിൽ വരുന്നത്? ഈ ജയിലിൽ എന്ന് പറയുമ്പോൾ ഈ ജയിലിൽ കിടക്കുന്ന ആൾക്കാർ എങ്ങനെയുള്ളവരായിരിക്കും? ജയിലിൽ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്ത വ്യക്തികളാണ് ജയിലിൽ കിടക്കുന്നത്. അപ്പൊ അവരത്ര നല്ല ആൾക്കാരല്ല. അപ്പൊ നമ്മളെല്ലാരും ഇപ്പൊ ജയിലിൽ കിടക്കുന്ന ആൾക്കാരാണ്. നമ്മളെല്ലാവരും തെറ്റ് ഭഗവാനെ മറന്ന് എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് ആഗ്രഹം വന്നതുകൊണ്ട് ഇവിടെ വന്നതാണ്. എന്നിട്ടും ഭഗവാൻ ഇവിടെ വരുന്നു. എന്താണ് അത്? ഭഗവാന്റെ കാരുണ്യമാണ്. ഭഗവാൻ ഇവിടെ വന്ന് പല അവതാരങ്ങൾ എടുക്കുന്നു. ഭഗവാൻ സ്വയം വന്ന് ഇവിടെ ലീലകളാടുന്നു. ഭഗവാൻ സ്വയം അവതാരിയായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്ന് നാമമായിട്ട് വരുന്നു. നാമം ജപിച്ച് നമ്മളെ ഉദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ നമ്മളെ ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകാൻ ഭഗവാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നു. ഭഗവാൻ അതിനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ നമ്മള് അതിന് എഫേർട്ട് എടുക്കുന്നില്ല. നമുക്ക് അതിൽ താല്പര്യം വരുന്നില്ല. നമുക്ക് ആ ഭൗതിക ആഗ്രഹങ്ങൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ഒരുപാട് ഭൗതിക ആഗ്രഹങ്ങൾ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പൊ അതെല്ലാം തീർന്നു കഴിഞ്ഞാലേ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും. ആഗ്രഹങ്ങളെല്ലാം നശിക്കണം. എനിക്ക് വേറെ ഒരു ആഗ്രഹവും ഇല്ല, ഭഗവാനിൽ മാത്രമാണ് എന്ന് ആ ഒരു ലെവലിൽ വരുമ്പോഴേ നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. അപ്പൊ ആ ലെവലിൽ വരണമെങ്കിൽ
ആ ഭഗവാനോടുള്ള പ്രേമം വരണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. കാരണം ഭക്തി കൊണ്ട് മാത്രമേ, അല്ലാതെ നമ്മുടെ പാണ്ഡിത്യം കൊണ്ടോ ഒരുപാട് ജ്ഞാനം ഉണ്ടായിട്ടോ ഒന്നും ഭഗവാൻ അതൊന്നും അല്ല നോക്കുന്നത്. നമുക്ക് ഭഗവാനോടുള്ള ഭാവം എന്താണ്, എന്ത് ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ സേവനം ചെയ്യുന്നത്, ഇതെല്ലാം ഇതിൽ കൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഭക്തിയുത സേവനം ഒന്നുകൊണ്ട് മാത്രമേ അങ്ങയുടെ നാമരൂപ ഗുണങ്ങൾ തീർത്തും അറിയാനാകൂ എന്ന് ദേവന്മാർ പ്രാർത്ഥിക്കും. 37-ാമത്തെ ശ്ലോകം നോക്കാം. ശൃണ്വൻ ശൃണൻ സംസ്മരയം ചിന്തയൻ. ഹരേ കൃഷ്ണ. ശൃണ്വൻ ശൃണൻ സംസ്മരയം ചിന്തയൻ നാമാനി രൂപാനി ച മംഗളാനി തേ ക്രിയാസു യസ്ത്വച്ചരണാരവിന്ദയോരാവിഷ്ടചേത ന ഭവായ കൽപ്പതേ. വിവർത്തനം വിജയനാണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം ആ, നമോ ഭഗവതേ വാസുദേവായ. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴും മനസ്സെപ്പോഴും അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു വരും. അങ്ങയുടെ അതീന്ദ്രിയനായ രൂപങ്ങളെ കുറിച്ച് സദാ ശ്രവിക്കുകയും ജപിക്കുകയും ധ്യാനിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ഭക്തന്മാർ എപ്പോഴും അതീന്ദ്രിയ തലത്തിലാണ് കഴിയുന്നത്. അതുകൊണ്ട് അവർക്ക് പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കാൻ കഴിയും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കാൻ കഴിയുന്ന ആർക്കാണ്? അവരുടെ മനസ്സാ വാച കർമ്മണ എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന, മനസ്സെപ്പോഴും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറച്ചവർ. അവര് കേൾക്കുന്നത് എന്തായിരിക്കും? ഭഗവാന്റെ രൂപം നാമ ലീലകളെല്ലാം സദാ കേൾക്കുന്നു, അത് തന്നെ ധ്യാനിക്കുന്നു, അത് തന്നെ ജപിക്കുന്നു, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അവരെ ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ഭക്തന്മാർ അതീന്ദ്രിയ തലത്തിലാണ്. അവര് ഭൗതിക ലോകത്ത് സ്ഥിതനാണെങ്കിലും അവരുടെ അവബോധം അതീന്ദ്രിയമാണ്. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് നമ്മൾ ചെയ്യുന്ന ഭക്തിയോഗ. ഭക്തിയോഗ ചെയ്യുന്നത് എന്താണ് എന്നാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ഭഗവത്ഗീതയിൽ പല യോഗ പറയുന്നുണ്ട്. കർമ്മയോഗ, ജ്ഞാനയോഗ, അഷ്ടാംഗയോഗ. ഭക്തിയോഗ പ്രാക്ടീസിലൂടെ മാത്രം, അത് ഭഗവാൻ പറഞ്ഞത് ഭക്തിയാമാം അഭിജാനാതി എന്ന് പറയുന്നതാണ്. ഭക്തിയോഗ കൊണ്ടേ നമുക്ക് ഭഗവാനെ പെട്ടെന്ന് എത്താൻ സാധിക്കും. മറ്റു യോഗകളിലൂടെ എത്താം, പക്ഷെ അത് ഒരുപാട് സമയമെടുക്കും. അത് പല വഴിയിൽ കൂടെ വരുമ്പോൾ നമുക്ക് വീണു പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഭക്തി യോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ ലിഫ്റ്റിൽ കയറി പോകുന്ന പോലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിലേക്ക് മുഴുകാനായിട്ടുള്ള രീതിയിൽ നമ്മളെ ജീവിതചര്യകൾ മാറ്റും. അപ്പോ ഇവിടെ പറയുന്ന ശുദ്ധ ഭക്തർ, അവര് ഭൗതികമായ ശരീരമാണെങ്കിലും ആ ശരീരം കൊണ്ട് അവർക്ക് ഭൗതികമായിട്ട് ഒന്നും ചെയ്യാനില്ല. അവര് അതീന്ദ്രിയമായിട്ടാണ് നിൽക്കുന്നത്. അവരുടെ എല്ലാ ഇന്ദ്രിയങ്ങളും, അവരുടെ മനസ്സ്, അവരുടെ വാക്കുകൾ, അവർ കേൾക്കുന്നത് എല്ലാം ഭഗവത് സേവനമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നു. അങ്ങനെയുള്ള വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള എന്തിനേയും ഭയപ്പെടുന്നില്ല. ഈ ഭൗതിക ലോകത്തുണ്ടാകുന്ന ക്ലേശങ്ങളൊന്നും അങ്ങനെയുള്ള വ്യക്തികളെ ബാധിക്കുന്നില്ല. അപ്പോ അതുകൊണ്ട് ഇപ്പം നമ്മുടെ ചൈതന്യ മഹാപ്രഭു ശിഷ്ടാഷ്ടകത്തിൽ 4-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, മമ ജന്മനി ജന്മനീശ്വരേ ഭവതാത് ഭക്തി രഹേ ത്വയി ത്വയി. എനിക്ക് വേണ്ടത് എത്ര ജന്മം ഞാനിവിടെ എടുത്താലും കുഴപ്പമില്ല, എനിക്ക് അങ്ങയുടെ ഭവതാത് ഭക്തിർ, അങ്ങയോടുള്ള ഭക്തിയുത സേവനം, അതാണ് എനിക്ക് വേണ്ടത്, അല്ലാതെ വേണ്ട എന്ന് പറയുന്നു. അപ്പോ ഭഗവാന്റെ ഭക്തർ, ശുദ്ധ ഭക്തർ ഈ ഭൗതിക ലോകത്ത് ജനിച്ചാലും അവര് നമ്മൾ നോക്കുമ്പോ നമ്മളെ പോലെ കൈയും കാലും എല്ലും മജ്ജയും എല്ലാം ഉള്ള ഒരു വ്യക്തിയാണ്. ഭൗതിക ശരീരമാണെങ്കിലും ആ വ്യക്തി ഭൗതികമായിട്ടുള്ള അവസ്ഥയിലല്ല, അതീന്ദ്രിയ തലത്തിൽ നിൽക്കുന്ന വ്യക്തികളാണ്. കാരണം അവര് കണ്ടിന്യൂസ് ആയിട്ട് ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭക്തി ചെയ്യുമ്പോൾ വീണു പോയാലും സാരമില്ല, അവരെ വീണ്ടും ഉയരും. അതിനുദാഹരണമാണ് ഭരതരാജാവ്, അല്ലെ? ഭരതരാജാവ് ഒരു തെറ്റ് പറ്റി, അതുകൊണ്ടാണ് അദ്ദേഹം
അടുത്ത ജന്മം ഒരു മാനായിട്ട് ജനിക്കേണ്ടി വന്നത്. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? ഭരതരാജാവ് ചെയ്ത തെറ്റെന്താ? എല്ലാം ഉപേക്ഷിച്ച് കാട്ടിപ്പോയപ്പം വന്നിട്ട് എല്ലാം മറന്നു. ആ മാനിനെ കണ്ടപ്പം അതിനോട് ആ കൂടുതൽ സ്നേഹവും വാത്സല്യവും ഒക്കെ തോന്നി. പിന്നെ അതിന്റെ കാര്യങ്ങൾ മാത്രമായി ചിന്ത. അതെ അതെ, എല്ലാം ഉപേക്ഷിച്ചു, രാജ്യവും കുടുംബവും എല്ലാം ഉപേക്ഷിച്ചു വന്നത് എന്തിനാണ്? ഭഗവാനിലേക്ക് എത്താനായിട്ട് വേണ്ടിയാണ്. പക്ഷെ അവിടെ വന്നപ്പോ പരോധർമ്മം മറന്ന് ഉപധർമ്മത്തിലേക്ക് അദ്ദേഹം പോയി. ഒരു ജീവനെ രക്ഷിച്ചതല്ലേ, ആ ഒരു കുഞ്ഞു ജീവൻ എന്ത് ചെയ്യും, അതിലോട്ട് പോയി. അപ്പൊ പരോധർമ്മം അദ്ദേഹം വിട്ടുപോയി. അതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അടുത്ത ജന്മം മാനായി ജനിക്കേണ്ടി വന്നു. പക്ഷെ എന്നാലും എന്താണ്, ഭഗവാൻ ആ മാന്റെ ശരീരത്തിൽ ഇരുന്നെങ്കിലും അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മം ഓർമ്മയുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വളരെ സൂക്ഷിച്ചായിരുന്നു ആ മാന്റെ ശരീരത്തിൽ ഇരുന്നും ജീവിച്ചത്. അമ്മയെ മാനന്റെ ശരീരമുള്ള ആ അമ്മേനെ വിട്ടിട്ട് ഈ മാൻ എവിടെ പോയി? ആശ്രമത്തിലാണ് വസിച്ചത്. അതുകൊണ്ട് അവിടുത്തെ ഭക്തരുമായിട്ടുള്ള സംഘം ലഭിച്ചു. അങ്ങനെ അദ്ദേഹം അടുത്ത ജന്മം ജഡഭരതനായി. ആ ജഡഭരതനായിട്ട് ആ മനുഷ്യജന്മം കിട്ടിയപ്പോൾ അദ്ദേഹം ഒരു നിമിഷം പോലും വെറുതെ കളഞ്ഞില്ല. കാണുമ്പോൾ ഒരു മൂഢനെ പോലെ അദ്ദേഹം നടന്നു. പക്ഷെ അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? നിരന്തരം ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഭക്തിയിൽ ഒരിക്കലും നഷ്ടമില്ല. അത് നമ്മള് ഈ ജന്മം സാധിച്ചില്ലെങ്കിലും അടുത്ത ജന്മം നമുക്ക് അത് ചെയ്യാൻ ഉതകുന്ന ഒരു രീതിയിലുള്ള ജന്മമായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പൊ ഒരു ഭക്തൻ ഏത് സമയവും എന്ത് ചെയ്യണം? സതതം കീർത്തയന്തോ മാം. ഇവിടെ ഭഗവാന്റെ രൂപം, നാമം, ഗുണങ്ങൾ ഇതെല്ലാം കീർത്തിച്ചുകൊണ്ടിരിക്കുക. ദൃഢനിശ്ചയത്തോടു കൂടി അദ്ദേഹം ഇത് തന്നെ ചെയ്യും. അങ്ങനെയുള്ള വ്യക്തികൾ എന്നെ അത്രയും സിൻസിയർ ആയിട്ട്, അത്രയും ദൃഢനിശ്ചയത്തോടു കൂടി എന്നെ വണങ്ങി എന്റെ നാമരൂപങ്ങളെ കീർത്തിക്കുന്ന ആ വ്യക്തിക്ക് പിന്നെ പുനർജന്മമില്ല. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. ഒരിക്കലും നമ്മൾ ഭക്തിയുത സേവനം ഉപേക്ഷിക്കരുത്. എന്താണ് ഭക്തിയുത സേവനം? 9 തരത്തിലുള്ള ഭക്തിയുത സേവനം പ്രഹ്ലാദൻ പറഞ്ഞു. അതേതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, കീർത്തനം, പാദസേവനം, വിഷ്ണു സ്മരണം, വർദ്ധനം, ദാസ്യം, ദാസ്യം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതെ, അപ്പം നമ്മൾ ഇതിൽ ആദ്യത്തെ എന്താ പറയുന്ന? ശ്രവണം. ശ്രവിക്കുക, കേൾക്കുക. അപ്പൊ ഈ ശ്രവണം എന്ന് പറയുമ്പോ അവിടെ എല്ലാവർക്കും ഒരു തെറ്റ് പറ്റും. ഞാനും ഭഗവത്ഗീതയാണ് കേൾക്കുന്നത്, എല്ലാ ദിവസവും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരിൽ നിന്ന് കേൾക്കണം? ഇപ്പൊ ഭഗവത്ഗീത ചാപ്റ്റർ ലെക്ചേഴ്സ് കേൾക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ അടിച്ചാൽ ഒരുപാട് ലെക്ചേഴ്സ് നമുക്ക് കിട്ടും. ഒരുപാട് ഇന്റർപ്രിട്ടേഷൻസ് ഉള്ള പല പല കാര്യങ്ങൾ ഭഗവത്ഗീത കേൾക്കും. അപ്പൊ വിചാരിക്കുക ഏതെങ്കിലും കേട്ടാ പോരെ? എല്ലാരും ഈ ഭഗവാനെ കുറിച്ച് തന്നെ അല്ലേ പറയുന്നത്? അങ്ങനെയാണോ? നമ്മൾ ആരിൽ നിന്നാണ് കേൾക്കേണ്ടത് ശ്രവണം? പരമ്പരയിൽ നിന്ന് വന്ന ഗുരുക്കന്മാരിൽ നിന്ന് വേണം നമ്മൾ കേൾക്കാനായിട്ട്. ആ ഗുരു പരമ്പര വളരെ പ്രധാനമാണ്. ആ ഗുരു സാധു ശാസ്ത്ര. നമ്മൾക്കിപ്പോ ഭഗവത്ഗീതയെ കുറിച്ച് പല രാഷ്ട്രീയക്കാര് പറയാറുണ്ട്, പൊളിറ്റീഷ്യൻസ് പറയാറുണ്ട്. അവരുടെ ഇന്റർപ്രിട്ടേഷൻസിൽ പറയും. പിന്നെ ബ്രഹ്മവാദികള്, മായാവാദികൾ വരെ ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്. മായാവാദികളുടെ ലെക്ചേഴ്സ് ആണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലെക്ചേഴ്സ് ഭഗവത്ഗീതയെ കുറിച്ചുള്ളത്. മായാവാദത്തിലെ ലെക്ചേഴ്സ് ആണ്. അപ്പൊ ഇതൊന്നും നമ്മൾ കേൾക്കാൻ പാടില്ല. അത് നമ്മളെ വഴിതെറ്റിക്കുന്നതാണ്. ഗുരു സാധു ശാസ്ത്ര, ആത്മീയ ഗുരുവിൽ നിന്ന്, ആചാര്യന്മാരിൽ നിന്ന്, വേദശാസ്ത്രങ്ങളിൽ നിന്ന് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കണം. അഭക്തരിൽ നിന്ന് ഒരിക്കലും നമ്മൾ കേൾക്കാൻ പാടില്ല. സനാതന ഗോസ്വാമി പത്മപുരാണത്തിൽ പറഞ്ഞതാണിത്. നമ്മള് സ്ട്രിക്റ്റ് ആയിട്ട് ഒരിക്കലും ഒരു മായാവാദിയുടെയോ ബ്രഹ്മവാദിയുടെയോ ഒരു രാഷ്ട്രീയക്കാരന്റെയോ എത്ര വലിയ പണ്ഡിതനായാലും അവരുടെ വായിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ പാടില്ല. അങ്ങനെയുള്ള അസത് സംഘത്തെ ഒഴിവാക്കണം. ശുദ്ധ ഭക്തരിൽ നിന്ന് മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാവൂ. ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ അങ്ങനെ കേട്ടിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തോ കുറെ ഭൗതിക തലത്തിലേ നമുക്ക് നിൽക്കാൻ സാധിക്കും. കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുന്നല്ലാതെ ഭക്തി നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ ആ ശുദ്ധ ഭക്തരുടെ കാൽപാദങ്ങളെ ശരണം പ്രാപിക്കുക, ഗുരുവിനെ സ്വീകരിക്കുക. ഗുരുവിന്റെ കാൽപാദത്തിൽ ശരണം പ്രാപിച്ച ഗുരുവിൽ കൂടി മാത്രം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പൊ ഗുരു എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഗുരു ഭഗവത്ഗീത പറയുന്ന കാര്യങ്ങളെല്ലാം അതേപോലെ പാലിക്കുന്ന വ്യക്തിയാണ്. ആ ഗുരു ആരെ കണ്ടാലും കൃഷ്ണന് ഉപദേശം കൊടുക്കുന്ന വ്യക്തിയാണ്. അല്ലാതെ ഒരു മജീഷ്യനോ കുറെ വാക്ചാബല്യം ഉള്ള വ്യക്തിയോ ഈ കുറെ എന്താ അക്കാഡമിക് കരിയറിന് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയോ അവരൊന്നും അല്ല ഗുരു. നമ്മളെ ഭൗതിക ലോകത്തുള്ള പലരെയും ഗുരുവാക്കി കാണിക്കും. ഓ, എന്റെ ഗുരു ഇതാണ്. നല്ല ഇപ്പം സംസാരിക്കാൻ കുറച്ച് കഴിവുള്ളവരുണ്ടെങ്കിൽ അവിടെ സംസാരം കേട്ട് വീണു പോകുന്നതാണ്. അപ്പൊ അങ്ങനെ വാക്ചാബല്യമുള്ളവരെയോ ഒരു മജീഷ്യനെയോ നമ്മുടെ കരിയറിനെ എനിക്കിപ്പം ഉയർന്ന ജോലി കിട്ടി, എനിക്ക് ഇത്രയും ശമ്പളമുള്ള ജോലി കിട്ടി, ഞാനിപ്പോ വലിയ പൊസിഷനിൽ നിന്നു, അതെല്ലാം ഈ വ്യക്തി കാരണമാണ്. ഇപ്പൊ നമ്മളെ അക്കാഡമിക്കലി സഹായിച്ചോ, എനിക്ക് ജോലി കിട്ടാൻ സഹായിക്കുകയോ നമുക്ക് പണം സ്വരൂപിക്കാൻ സഹായിച്ച ഒരു വ്യക്തിയെ ഗുരുവായിട്ട് സ്വീകരിക്കും. അതല്ല ഗുരു. ഗുരു എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. ഗുരു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാൻ നിർദ്ദേശിച്ചതെന്തോ അത് അതുപോലെ പാലിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ആ ശ്രവിക്കുന്നത് നമ്മൾ ആരിൽ നിന്നാണ്, അത് വളരെ പ്രധാനമാണ്. ഒരു വൈഷ്ണവ, സാധു, ഗുരു, ശാസ്ത്രം ഇതിൽ കൂടിയാണ് നമ്മൾ ശ്രവിക്കേണ്ടത്. കൂടാതെ നമ്മൾ ശ്രവിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ശ്രവിക്കണം. പിന്നെ ആ ശ്രവിച്ച കാര്യങ്ങൾ എന്തൊക്കെ നമ്മൾ ചെയ്യണം, ആ പ്രവർത്തികൾ നമ്മൾ ചെയ്യണം. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്ത മാത്രമല്ല. എനിക്ക് ഒരാളെ ഇഷ്ടമാണ്, അപ്പൊ അയാളെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതിയോ? ആ ഇഷ്ടം ആവുമോ? ആ ഇഷ്ടമുള്ള വ്യക്തിക്ക് വേണ്ടി നമ്മൾ സേവനം ചെയ്യണം. നമ്മൾ എന്തെങ്കിലും ഇപ്പോ എനിക്ക് എന്റെ കുഞ്ഞിനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിരുന്ന ആ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? അപ്പൊ ആ കുഞ്ഞിന്റെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ പ്രവർത്തനം ചെയ്യണം. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചിന്തിച്ച് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് എനിക്ക് ഭഗവാനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിരിക്കുകയല്ല. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. എന്താണ് ഗുരു പറഞ്ഞു തന്ന കാര്യങ്ങൾ? ഇപ്പൊ 16 മാല ജപിക്കണം, 4 യമനിയമങ്ങൾ പാലിക്കണം, അതൊക്കെ നമ്മൾ പാലിക്കണം. ഇതൊന്നും പാലിക്കാതെ എനിക്ക് ഭഗവാനെ എന്റെ കൃഷ്ണനാണ് എല്ലാം, എന്റെ ഗുരുവായൂരപ്പനാണ് എല്ലാം. നമുക്ക് ഗുരുവായൂർ പോയാൽ കാണാം എത്ര ഭക്തരാണ് ഗുരുവായൂരപ്പ എന്ന് വിളിച്ച് കണ്ണീര് വരും. പക്ഷെ ആ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവരെന്താ ചെയ്യുന്നത്? ഈ നിയമങ്ങളൊന്നും അവർ പാലിക്കുന്നില്ല. അപ്പൊ അത് ശുദ്ധഭക്തി അല്ല. ശുദ്ധഭക്തി നമുക്ക് കിട്ടണമെങ്കിൽ ആ ഗുരുവിൽ കൂടി മാത്രമേ നമുക്ക് ശുദ്ധഭക്തി, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യരുത്, ഇതെല്ലാം ആ ശുദ്ധഭക്തൻ, പരമ്പരയിലൂടെ വന്ന വൈഷ്ണവ ഭക്തൻ നമുക്ക് പറഞ്ഞു തരും. അപ്പൊ അത് വളരെ പ്രധാനമാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയാണ് നമ്മൾ സമീപിക്കുന്നത്. ആ വ്യക്തിയിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കുക. അങ്ങനെ നമുക്ക് അവരുടെ ആ ഭക്തി തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. ഹരേ കൃഷ്ണ. മാതാജി 9 തരത്തിലുള്ള ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. വിഷ്ണു സ്മരണം. ഭഗവാനെ സ്മരിക്കുക, അതാണ് വിഷ്ണു സ്മരണം. പാദസേവനം. ഭഗവാന്റെ കാൽപാദം സേവിക്കുക, പാദസേവനം. 5 ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം. അർച്ചനം, വന്ദനം, ദാസ്യം, ദാസന്റെ ഭാവത്തിൽ, സഖ്യം. സഖ്യം എന്ന് പറഞ്ഞാൽ സാഖ്യഭാവത്തിൽ, ഭഗവാന്റെ ഒരു സുഹൃത്ത് എന്ന ഭാവത്തിൽ സേവ ചെയ്യുന്നത്. ഇപ്പൊ അർജുനനാണ് അതിന് ഉദാഹരണം. അർജുനൻ ഭഗവാന്റെ സുഹൃത്തിനെ പോലെ. പിന്നെ ആത്മനിവേദനം. ആത്മനിവേദനത്തിന് ഉദാഹരണം നമുക്ക് പറയാം ബലി മഹാരാജ്, മഹാബലി സ്വയം ഭഗവാന് സമർപ്പിച്ചു അല്ലെ? 3 ലോകങ്ങൾ ചോദിച്ചപ്പോൾ അത് എന്താണ്? മൂന്നാമത്തെ കാൽപാദം വെക്കാൻ സ്വയം സമർപ്പിക്കാൻ ആത്മനിവേദനം ചെയ്തു. അതാണ് ആത്മനിവേദനം. ഹരേ കൃഷ്ണ. നമുക്ക് 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്യാ ഹരേസ്യ ഭവതാ പദോ ഭുവോ ഭാരോപനീതസ്തവ ജന്മനേ സ്ഥിതോ ദൃഷ്ട്യാങ്കിതാം ത്വത് പദകേഷു ശോഭനൈർ ദ്രക്ഷ്യാമഗാംധ്യാം ച തവാനുകമ്പിതാം. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോ. വിവർത്തനം. അല്ലയോ ഭഗവാനെ, ഈ ഭൂമിയിൽ അസുരന്മാരുടെ
ഭാരതത്തിലുണ്ടായ ഖേദം അങ്ങയുടെ അവതാരമാത്രേ തീർന്നിരിക്കുന്നതിനാൽ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഇനിയും ശംഖചക്രാത പത്മങ്ങളുടെ അടയാളമുള്ള അങ്ങയുടെ തൃപ്പാദങ്ങൾ ഈ ഭൂമിയിലും സ്വർഗലോകങ്ങളിലും പതിയിരിക്കുന്നത് കണ്ട് ആനന്ദിക്കാനും ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ ആ കാൽപാദം, ഭഗവാന്റെ കാൽപാദത്തിലുള്ള മാർക്കാണ്. ഭഗവാന്റെ കാലില് ശംഖ്, ചക്ര, ഗദ, പത്മത്തിന്റെ അടയാളമുണ്ട്. കൂടാതെ ഒരു കൊടിയുടെയും പിന്നെ ഇടിമിന്നലിന്റെയൊക്കെ ഒരു മിന്നലിന്റെ ഒരു അടയാളം ഭഗവാന്റെ കാൽപാദത്തിലുണ്ട്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ഭൂമിയിൽ നടക്കുമ്പോ അല്ലെങ്കിൽ എവിടെ നടന്നാലും ഈ പാദത്തിലുള്ള ഈ അടയാളങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പൊ വൃന്ദാവനധാമം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയമായിട്ടുള്ള ധാമമാണ്, ഒരു സ്ഥലമാണ്. അവിടെയാണ് ഭഗവാന്റെ കാൽപാദങ്ങൾ അവിടെ ഉണ്ട്. അവിടെ എപ്പോഴും ഭഗവാൻ അവിടെ ഓടിക്കളിച്ച് കുട്ടിയായിട്ടല്ലേ ബാലലീലകളെല്ലാം ചെയ്ത വൃന്ദാവനധാമിലാണ്. അപ്പൊ അവിടെ ഭഗവാന്റെ ആ കാൽപാദത്തിന്റെ അടയാളം ദർശിച്ച എത്ര ഭക്തന്മാരുണ്ട്. അപ്പോ ആ വൃന്ദാവനത്തിലുള്ള വ്യക്തികളെല്ലാം അത്ര ഭാഗ്യവാന്മാരാണ് ആ ഭഗവാനെ കാണാൻ സാധിച്ചത്. കൂടാതെ നമ്മുടെ അക്രൂരര് വൃന്ദാവനത്തിൽ ചെല്ലുന്ന എന്തിനാണ്? അക്രൂരര് കൃഷ്ണനെയും ബലരാമനെയും കംസന്റെ അടുത്ത് കൊണ്ടുപോകാനായിട്ട് ആണ് വരുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോ അക്രൂരര് കാണുന്നത് അവിടെ ഭഗവാന്റെ കാൽപാദത്തിലെ അടയാളങ്ങൾ ആ വൃന്ദാവന മണ്ണിൽ അദ്ദേഹം കാണും. അത് കാണുമ്പോ അക്രൂരർ ആ മണ്ണിൽ വീണ് ഉരുണ്ട് അവിടെ ഭഗവത് ഭക്തിയില് കരയുകയാണ്, ആ മണ്ണിൽ ഉരുണ്ട് കൊണ്ട്. അപ്പൊ ഭക്തന്മാർക്ക് ആ കാൽപാദം കാണാൻ സാധിക്കും. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവർക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഭഗവാൻ അനുവദിക്കാതെ ആർക്കും ഒന്നും കാണാൻ സാധിക്കില്ല, അല്ലെ? അപ്പൊ ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ട് ശുദ്ധ ഭക്തർക്ക് ഭഗവാന്റെ കാൽപാദം കാണാൻ സാധിക്കും. അപ്പോ ഈ ദേവന്മാർക്ക് ഭഗവാന്റെ ആ കാൽപാദം, അതാണ് ദേവന്മാർ പറയുന്നത്, അങ്ങയുടെ ആ ശംഖചക്ര ഗദാപത്മങ്ങളുടെ അടയാളമുള്ള തൃപ്പാദങ്ങൾ ഈ ഭൂമിയിലും സ്വർഗലോകങ്ങളിലും പതിയുന്നത് കണ്ട് ആനന്ദിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാകും. അപ്പൊ അവർക്കും അത് കാണാൻ സാധിക്കും. അപ്പോ നമുക്കറിയാം ഗോപികള് ഭഗവാൻ പോയതിനു ശേഷം നിരന്തരം അവര് വിരഹ ദുഃഖത്തിലാണ് ഭഗവാനോടുള്ള. ഭഗവാൻ അങ്ങ് മധുരയില് പോയതിനു ശേഷം ഗോപിമാര് ഭഗവാന്റെ ആ കാൽപാദങ്ങളില് ഇവിടെ ആ മണ്ണിലൂടെ ഭഗവാൻ നടന്നതെല്ലാം അതൊക്കെയാണ് അവരുടെ ചിന്തയില്. ഭഗവാന്റെ ലീലകളെല്ലാം ഓർത്തുകൊണ്ട് വിരഹ ദുഃഖത്തില് ആ ഭാവത്തിൽ ഇരിക്കുകയാണ് ഗോപിമാർ. അപ്പൊ ആ ഗോപിമാർ ഏത് ഭാവത്തിലാണോ ഭഗവാനെ ഓർക്കുന്നത്, അത് ഭൗതികമായിട്ടുള്ള തലത്തിലല്ല. നമ്മൾ ഒരിക്കലും ഭഗവാന്റെയും ഗോപിമാരുടെയും ബന്ധം ഭൗതിക ലോകത്തുള്ള ഒരു ആൺപുരുഷ ബന്ധമായി കാണരുത്. അത് വളരെ തെറ്റാണ്. അത് നമുക്ക് ആ തലത്തിലേക്ക് ആ തലവേ നമുക്കറിയത്തുള്ളൂ. പക്ഷെ ഭഗവാനും ഗോപിമാരും രാധാറാണിയുമായിട്ടുള്ള ബന്ധം അത് അതീന്ദ്രിയമാണ്. അതൊരിക്കലും ഭൗതിക തലത്തിലുള്ളതല്ല. അപ്പൊ നമ്മൾ അത് കേൾക്കണം. ഭൗതിക തലത്തിലുള്ള ഒരു വ്യക്തിയിൽ നിന്നല്ല കേൾക്കേണ്ടത്. അതീന്ദ്രിയമായിട്ടുള്ള ആ ഗുരുശിഷ്യ പരമ്പരയിലുള്ള വൈഷ്ണവനിൽ നിന്നായിരിക്കണം ഈ ലീലകൾ കേൾക്കാൻ. അപ്പൊ അവർക്ക് ഭഗവാനോടുള്ള ഭാവം എന്തായിരുന്നു, ആ ഭാവം നമ്മളിലും ഉയർത്താൻ സാധിക്കും. കാരണം അവരുടെ ഉള്ളിൽ ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല. 24 മണിക്കൂറും ഭഗവാന്റെ ചിന്തയിലും മുഴുകിയിരിക്കുന്നവരാണ് ഗോപിമാർ. അവര് മാധുര്യ രസത്തിലാണ് ഭഗവാനെ സേവ ചെയ്യുന്നത്. അപ്പൊ നിരന്തരം അത് കേൾക്കുമ്പോൾ നമ്മള് ശുദ്ധീകരിക്കപ്പെട്ട് നമുക്ക് ആ ഒരു തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഇനി 39ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നധേ ഭവസ്യേസ ഭവസ്യ കാരണം വിനാ വിനോദം വദ തർക്കയാമഹേ. ഭവോ നിരോധാ സ്ഥിതിരവിയവിദ്യയാ കൃതായ തസ്ത്വായി അഭയാശ്രയാത്മനി. വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ വർത്തനം. അല്ലയോ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ, ഫലോദിഷ്ട കർമ്മങ്ങളുടെ ഫലമായി ഭൂമിയിൽ വന്ന് ജനിച്ച ഒരു സാധാരണ ജീവാത്മാവല്ല അങ്ങ്. അതിനാൽ ഈ ലോകത്തിൽ അങ്ങയുടെ ആവിർഭാവത്തിന് കാരണം അങ്ങയുടെ തന്നെ ക്ലാദിനീ ശക്തി അല്ലാതെ മറ്റൊന്നുമല്ല.
അതുപോലെ അങ്ങയുടെ അംശങ്ങളായ ജീവാത്മാക്കൾക്കും അവർ അങ്ങയുടെ ബാഹ്യശക്തിയാൽ നിയന്ത്രിതരല്ലെങ്കിൽ ജന്മമൃത്യു ജരാദികളായ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ട കാര്യമില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മളെ പോലല്ല ഭഗവാന്റെ ജനനം, അല്ലെ? ഈ നമ്മളെല്ലാം സാധാരണ ബന്ധിക്കപ്പെട്ട ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ട ബദ്ധാത്മാക്കളാണ് നമ്മളെല്ലാരും. ഭഗവാൻ എന്ന് പറഞ്ഞാൽ പരമദിവ്യോത്തമ പുരുഷനാണ്. അദ്ദേഹത്തിന്റെ അംശങ്ങളാണ് നമ്മൾ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, മമൈ വാംശോ ജീവലോകേ ജീവഭൂത സനാതന. എല്ലാം ഈ ജീവഭൂതങ്ങളെല്ലാം ജീവജാലങ്ങളെല്ലാം എന്റെ അംശങ്ങളാണ്. അവരെല്ലാം എന്താണ്, ഗുണത്തിൽ ഭഗവാനുമായിട്ട് ഒന്നാണ്, അല്ലെ? ഭഗവാനുമായിട്ട് നമുക്ക് ഒരിക്കലും ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ്. ഭഗവാനുമായിട്ട് നമുക്ക് ഒരിക്കലും അളവിൽ ഒന്നാവാൻ സാധിക്കില്ല. നമുക്ക് ഒരിക്കലും ഭഗവാനാവാൻ സാധിക്കില്ല. ഗുണത്തിൽ നമ്മളും സച്ചിദാനന്ദമാണ്, ഭഗവാനും സച്ചിദാനന്ദമാണ്. അപ്പൊ ആ ഭഗവാന്റെ ജന്മവും ഭഗവാന്റെ ജനനം, ഭഗവാന്റെ അപ്രത്യക്ഷമാകുന്നതും ഇതെല്ലാം ഭഗവാന്റെ ഹ്ലാദിനി ശക്തിയുടെ ബലത്താൽ ചെയ്യുന്നതാണ്. അത് ഭഗവാന്റെ തന്നെ തീരുമാനമാണ്. അപ്പൊ നമ്മൾ ജന്മം എടുക്കുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ആഗ്രഹവും, നമ്മൾ അവസാന നിമിഷം മരിക്കുന്ന സമയത്ത് എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മളുടെ ഉള്ളിലുള്ള ആഗ്രഹവും നമ്മളുടെ ആ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ എല്ലാം ഫലം അനുസരിച്ച് നമുക്കൊരു യോനിയിലേക്ക് നമ്മൾ കയറുകയാണ്. അത് ഏത് മാതാവാണ്, ഏത് പിതാവാണെന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളുടെ കർമ്മവും ആഗ്രഹവും അനുസരിച്ച് നമുക്ക് കിട്ടുന്നതാണ്. നമ്മള് ഭൗതിക പ്രകൃതി അങ്ങനെ ഒരു ജന്മം, അടുത്ത ജന്മം നമ്മളെ ഫോഴ്സ് ചെയ്ത് തരുന്നതാണ്. പക്ഷേ ഭഗവാന്റെ ജന്മം അങ്ങനല്ല. ഭഗവാനെ ഒരിക്കലും ജന്മമൃത്യു ജരാവ്യാധി ഇതൊന്നും ബാധിക്കില്ല. ഭഗവാൻ ഈ ത്രിഗുണങ്ങൾക്ക് അതീതമാണ്. ത്രിഗുണങ്ങൾക്കെല്ലാം മുകളിലാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ സ്വയം ആഗ്രഹിച്ച് ഇവിടെ എനിക്ക് ലീല ചെയ്യണം എന്ന് ഭഗവാൻ സ്വയം സെലക്ട് ചെയ്ത് ഭഗവാൻ വരുന്നതാണ്. ആരും ഫോഴ്സ് ചെയ്ത് കൊണ്ടുവരുന്നതല്ല. നമ്മളെ പോലെ ഉള്ള ശരീരമല്ല, നമ്മളെ പോലെ അല്ല ഭഗവാൻ ഇവിടെ ഈ ഭൗതിക ലോകത്ത് വരുന്നത്. അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ ഹ്ലാദിനി ശക്തിയാൽ അദ്ദേഹം ഇവിടെ ഈ ഭൗതിക ലോകത്ത് വരുന്നു. നമ്മൾ പറഞ്ഞില്ലേ, ഈ ജയിലിലേക്ക് ഭഗവാൻ വരുന്നു. ഈ ജയിലിൽ വരേണ്ട ഒരു ആവശ്യവും ഭഗവാനില്ല. പക്ഷെ ഈ ജയിലിൽ കിടക്കുന്നവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ ഓരോ ലീലകൾ ആടുകയാണ്. ലീലകളൊന്നും ഇല്ലാതെ നമ്മൾ എങ്ങനെ ഭഗവാനെ കുറിച്ച് ഓർക്കും, ഭഗവാനെ കുറിച്ച് അറിയും? നമ്മളിതൊന്നും അറിയാതെ ഇവിടെ തന്നെ കാലങ്ങളായിട്ട് ജനിച്ചു മരിച്ചു കിടക്കും. ഇവിടെ ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി തരാൻ വേണ്ടി ഭഗവാൻ സ്വയം വന്ന് ഓരോ ലീലകൾ ആടുന്നതാണ്. അപ്പൊ ആ ഭഗവാൻ സ്വയം വരുന്നത് അത് ഭഗവാന്റെ തന്നെ ഇഷ്ടമാണ്. അത് ആരും പറഞ്ഞ് നിർബന്ധിച്ചു കൊണ്ടുവരുന്നതല്ല. അതാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം. പല തത്വചിന്തകര് പറയാറുണ്ട്, അവര് ഭഗവാന്റെ അവതാരത്തിൽ ഒന്നും വിശ്വസിക്കുന്നില്ല, ഭഗവാനെ വിശ്വസിക്കുന്നില്ല. അവര് പറയും, എന്തിനാണ് ദൈവം ഇങ്ങനെ വരേണ്ട ആവശ്യം എന്താണ്? ദൈവത്തിന് ഇവിടെ വരാതെ തന്നെ ഉദ്ധരിപ്പിച്ചൂടെ? അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരേണ്ട ആവശ്യം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് തിരിച്ചു ചോദിക്കാം, എന്താ വന്നാ കുഴപ്പം എന്താണ്? ഭഗവാൻ എന്താ വരാതിരിക്കുന്നതിന്റെ ആവശ്യം എന്താണ്? ഭഗവാൻ ഇവിടെ വരാലോ. അപ്പൊ ഭഗവാന് തന്റെ ഭക്തരോടുള്ള അഹൈതുകമായ കാരുണ്യം കൊണ്ട് ഭഗവാൻ വരുന്നതാണ്. ശരിക്കും ഭഗവാൻ ഇവിടെ വരേണ്ട ആവശ്യമില്ല. ഭഗവാന് ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള അധികാരമുണ്ട്. ഭഗവാൻ എന്താണോ, ഭഗവാൻ ആ ഫ്രീഡം ഉണ്ട്. നമുക്ക് ലിമിറ്റഡ് ഫ്രീഡമേ ഉള്ളൂ. ഈ ഒരു ഭൗതിക ലോകത്ത് നമ്മളുടെ ഈ ശരീരത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ ചെയ്യാൻ പറ്റും. നമുക്ക് പറക്കാനോ, നമ്മൾ ചിന്തിക്കുന്ന പോലെ എനിക്കത് ആഗ്രഹമെന്ന് പറഞ്ഞ് നമ്മൾ ആഗ്രഹിക്കുന്നത് അപ്പം നേടാനോ അങ്ങനെയുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. ഭഗവാന് പക്ഷെ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. കാരണം പരമദിവ്യോത്തമ പുരുഷനാണ്. ഇതെല്ലാം ഭഗവാന്റെയാണ്. ഇതെല്ലാം സൃഷ്ടിച്ചതും നമ്മളെ സൃഷ്ടിച്ചതും ഭഗവാനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടം കൊണ്ട് ഭഗവാൻ വരുന്നതാണ്. അങ്ങയുടെ അംശങ്ങളായ ജീവാത്മാക്കൾക്കും അവർ അങ്ങയുടെ ബാഹ്യശക്തിയാൽ നിയന്ത്രിതരല്ലെങ്കിലും ജന്മമൃത്യു ജരാവാദികളായ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ട കാര്യം ഭഗവാന് വരുന്നില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്ത് വരുന്ന ബദ്ധാത്മാക്കൾ അവരുടെ കർമ്മവും കർമ്മഫലം അനുഭവിക്കാനും ഭഗവാന്റെ ഏത് ശക്തിയുടെ അടിയിലാണ് നമ്മള്? ഭഗവാന് പല ശക്തികളുണ്ട്. തടസ്സ ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി,
തടസ്ഥ ശക്തി. നമ്മളെല്ലാം തടസ്ഥ ശക്തിയാണ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതി ഏത് ശക്തിയാണ്? ഭൗതിക പ്രകൃതി ബഹിരംഗ ശക്തി അല്ലേ? അപ്പൊ ആ ബഹിരംഗ ശക്തിയുടെ ബലത്തിലാണ് നമ്മള് ബലം കൊണ്ടാണ് നമ്മൾ ഇതെല്ലാം മറക്കുന്നത്. ഞാൻ ആരാണ്? നമുക്ക് നമ്മളുടെ കൊച്ചിലത്തെ കാര്യം പോലും ഓർമ്മയില്ല. അല്ല, ഇന്നലെ നടന്ന കാര്യം പോലും നമ്മൾ ഓർമ്മയില്ല. പിന്നെ എങ്ങനെയാണ് കഴിഞ്ഞ ജന്മം, അതിന് മുമ്പത്തെ ജന്മമൊക്കെ നമ്മൾ ഓർക്കുക? അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ ആ പ്രഭാവം കൊണ്ടാണ് നമ്മൾ ഭഗവാനെ മറക്കുന്നത്. കാരണം ബഹിരംഗ ശക്തിയുടെ ഡ്യൂട്ടി അതാണ്. എങ്ങനെ എനിക്ക് ഭഗവാനിൽ നിന്ന് അകറ്റി നിർത്താം എന്നുള്ളത്. എന്നാൽ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ അതല്ലേ ദേവിഹേശ ഗുണമയി മമ മായാ ദുരത്യ. ഈ മായാശക്തി ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണ്. ആ മായാശക്തിയെ മറികടക്കുക വളരെ ദുഷ്കരമാണ്. പക്ഷെ എന്ത് ചെയ്താൽ മതി? ഈ മായാശക്തിയെ മറികടക്കാൻ നമുക്ക് എന്ത് ചെയ്യണം? നാമജപ സങ്കീർത്തനം. ആ നാമജപത്തിൽ അതെ, അതായത് നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുക. മാമേവയെ പ്രപത്യന്തേ മായാമേതാം തത്തെ. എന്നാൽ എന്നെ ശരണം പ്രാപിക്കുന്നവന് ഈ മായയെ പെട്ടെന്ന് മറികടക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് എങ്ങനെയാണ്? അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ നാമം ജപിക്കുക. 16 മാല നാമം നമ്മൾ എല്ലാ ദിവസവും ജപിക്കണം. അങ്ങനെ ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ക്രമേണ നമ്മൾ ഭക്തിയിൽ ഉയർന്ന് നമുക്ക് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാവാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഭഗവാനെ ശരണം പ്രാപിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ക്ലേശങ്ങളൊന്നും നമ്മളെ അലട്ടുകയില്ല. ഈ ഭൗതിക ലോകത്താണെങ്കിൽ പോലും വളരെ ആനന്ദത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും. അതല്ലേ ഉയർന്ന ഭക്തര്. ഇപ്പം ചൈതന്യ മഹാപ്രഭു പറയുന്ന എത്ര ജന്മം എടുത്താലും അങ്ങോട്ടുള്ള ഭക്തി മതി, ഭക്തിയുടെ സേവനം മതി. കാരണം അവർക്ക് ഈ ഭൗതിക ലോകത്ത് ഒരുപാട് ക്ലേശങ്ങൾ, ജന്മ മൃത്യു ജരാവ്യാധി, ആദിഭൗതിക ആദിദൈവിക ആധ്യാത്മിക അങ്ങനെ ക്ലേശങ്ങളെല്ലാം ഉണ്ടെങ്കിലും അവരെ ഇതൊന്നും ബാധിക്കുന്നില്ല. അവര് ഫുൾ ടൈം എന്താണ്? ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ്. ആ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുകയാണ്. അവരെ അഭയ എന്നുള്ളത് അവര് പൂർണ്ണമായി ഭഗവാനെ ശരണം പ്രാപിച്ച് ജീവിക്കുകയാണ്. അവർക്കൊന്നും പേടിക്കാനില്ല. അങ്ങനെ ശരണം പ്രാപിച്ച് ജീവിക്കുന്ന ഭക്തർക്ക് എന്ത് പേടിക്കാനാണ്? കാരണം ഇതെല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ ഈ ഭഗവാന്റെ നിയന്ത്രണത്തിലായതുകൊണ്ട് തന്നെ തനിക്ക് ദോഷം വരുന്ന ഒന്നും ഭഗവാൻ ചെയ്യില്ല. എല്ലാം തനിക്ക് അറിയിക്കുന്നത് മാത്രമേ ഭഗവാൻ തരുവുള്ളൂ. തനിക്കെതിരായിട്ട് ഒന്നും ഭഗവാൻ ചെയ്യില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം ആ വ്യക്തികൾക്കുണ്ട്. കൂടാതെ അവരൊരിക്കലും ഭഗവാനെ മറക്കുന്നില്ല. നിരന്തരം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കറിയാം നമ്മൾ ആരാണ്. ജീവയുടെ സ്വരൂപാഹോയ് കൃഷ്ണയുടെ കൃഷ്ണന്റെ നിത്യദാസരാണ് നമ്മളെന്ന് തിരിച്ചറിയുവന്നവരാണ്. അപ്പോൾ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കും, ഭഗവാനെ കീർത്തിക്കും, ഭഗവാന്റെ നാമം ജപിക്കും. അങ്ങനെ അവർ അവരുടെ സ്വരൂപം എന്താണെന്ന് മനസ്സിലാക്കും. ഞാൻ ഭഗവാനെ ഏത് ഭാവത്തിലാണ് സേവനം ചെയ്തത്. അപ്പൊ 5 രസത്തിൽ നമുക്ക് ഭഗവാനെ സേവനം ചെയ്യാം. ഏതൊക്കെയാണ് 5 രസം? പ്രഥമമായിട്ടുള്ള 5 രസം: മാധുര്യരസം, ശാന്തരസം, വാത്സല്യം, പ്രേമരസത്തിൽ ചെയ്തൂടെ മാതാജി? പ്രേമരസം എന്നില്ല മാതാജി, അങ്ങനെ ഒരു രസം ഇല്ല. പ്രേമഭക്തിയാണ്. പ്രേമഭക്തി തന്നെ പല രീതിയിൽ നമുക്ക് പ്രേമത്തിലെത്താം. ചിലപ്പോ നമ്മൾ സാഖ്യത്തിലായിരിക്കും. ചിലപ്പോ ഈ 5 രസവും പ്രേമത്തിലുള്ളതാണ്. പ്രേമഭക്തിയിലെത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭഗവാനോട് ലാസ്റ്റ് സ്റ്റേജ് അല്ലേ മാതാജി? അത് ലാസ്റ്റ് സ്റ്റേജ് അല്ലേ? നമ്മള് എല്ലാ ഭക്തിക്കും, അതായത് ഭാവഭക്തി, സാധനഭക്തി, സാധനഭക്തി ഉണ്ട്, പിന്നെ ഭാവഭക്തി ഉണ്ട്. അത് കഴിഞ്ഞിട്ടല്ലേ പ്രേമഭക്തി? മുന്നത്തെ ഞാൻ മറന്നു. സാമാന്യഭക്തി, സാധനഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി, അങ്ങനെയല്ലേ മാതാജി? അതെ. അപ്പൊ പ്രേമഭക്തിയാണ് ടോപ്പ് മോസ്റ്റ്. ആ പ്രേമഭക്തിയിൽ തന്നെ 5 രസത്തിൽ നമുക്ക് ഭഗവാനോടുള്ള പ്രേമം വരും. ആ 5 രസമാണ്. ചിലപ്പോ ശാന്ത രൂപത്തിലായിരിക്കും ഭഗവാനോടുള്ള പ്രേമം വരിക. ചിലപ്പോ എന്താണ് ശാന്തം ദാസ്യ രസത്തിലായിരിക്കും. അപ്പം ഹനുമാനും ഭഗവാനോട് പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ ഏത് തലത്തിലുള്ള പ്രേമഭക്തിയാണ്? ദാസ്യത്തിലാണ്. അപ്പൊ അതുപോലെ പിന്നെ വാത്സല്യത്തില് യശോദാമയ്ക്ക് ഭഗവാനോടുള്ള മാതൃ വാത്സല്യത്തിലാണ് ഭഗവാനെ സേവിക്കുക.
പിന്നെ അടുത്ത എന്താണ്? സഖ്യം. നമ്മൾ ഇടയ്ക്ക് സഖ്യം. സാഖ്യരസത്തില്, അതായത് അത് സുഹൃത്തുക്കൾ, അർജുനന്റെ അല്ലേ മാതാജി? അർജുനൻ, അവരൊക്കെ ശുദ്ധ ഭക്തരാണ്, പ്രേമഭക്തിയിലെത്തിയവരാണ്. അപ്പൊ അത് പ്രേമഭക്തിയിലുള്ളവര് തന്നെ പല തലത്തിൽ ഭഗവാനെ സേവനം ചെയ്യും. അതിൽ ഏത് രസത്തിലാണ് സേവനം ചെയ്യുന്നത് എന്നുള്ളതാണ്. അതാണ് 5 തലം പറഞ്ഞത്: ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം. വാത്സല്യം, മാധുര്യം, അങ്ങനെ 5 രസം. അപ്പൊ ഇതില് അതിലും സീക്വൻസ് ഉണ്ട് മാതാജി? അത് ഇപ്പൊ പറഞ്ഞ ഓർഡറിലാണ്. അതിൽ ടോപ്പ് എന്ന് പറയുന്നത് മാധുര്യരസമാണ്, ഏറ്റവും ടോപ്പ് മോസ്റ്റ്. ഓക്കെ മാതാജി, ഹരി കൃഷ്ണ. അത് തുടങ്ങുന്നത് ശാന്തം, അതിന്റെ ഓക്കെ. മുകളിലാണ് ദാസ്യം, ദാസ്യത്തിന്റെ മുകളിലാണ് സാഖ്യം, സാഖ്യത്തിന്റെ മുകളില് ആ. വാത്സല്യം, അതിന്റെ മുകളില് മാധുര്യം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോ അതെന്താന്ന് നമുക്ക് ഭക്തിയുത സേവനം ചെയ്തു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാവും. നമ്മളെല്ലാരും ഏതോ ഒരു സ്വരൂപത്തിലുള്ള വ്യക്തികളാണ്, ഏതോ ഒരു ഭാവത്തിൽ ഭഗവാനെ സേവിച്ചുകൊണ്ടിരുന്നവരാണ്. അപ്പോ നമ്മൾ ചെയ്ത തെറ്റ് കാരണം ഇവിടെ വന്നു. ഇനി ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഞാൻ അവിടെ ഏത് രസത്തിലാണ് സേവനം ചെയ്തത് എന്ന്. അങ്ങനെ നമുക്ക് തിരിച്ച് ആ സേവനത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പൊ ഇവിടെ ദേവന്മാര് ദേവകിയോട് പറയാണ്, കംസനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല, പരമദിവ്യോത്തമ പുരുഷനാണ് ഗർഭത്തിലുള്ളത്, അദ്ദേഹം അവതരിച്ചു കഴിഞ്ഞു, അങ്ങയുടെ ദേവകിയുടെ ഗർഭത്തിൽ വന്നു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി കംസനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന്. ഇതാണ് ഈ പ്രാർത്ഥനയില് പറയാൻ ഈ എന്താണ് നമ്മുടെ ദേവകീനെ മോട്ടിവേറ്റ് ചെയ്യാണ്, ദേവകീനെ കുറച്ചുകൂടെ എൻകറേജ് ചെയ്യാണ്. പേടിക്കേണ്ട ആവശ്യമില്ല, പരമദിവ്യോത്തമ പുരുഷൻ ഗർഭപാത്രത്തിൽ വന്നു കഴിഞ്ഞു, ഗർഭത്തിൽ വന്നു കഴിഞ്ഞു. ഇനി 2 ശ്ലോകങ്ങളൂടെ ഉള്ളൂ, 40, 41. ഓം നമോ ഭഗവതേ വാസുദേവായ. മത്സ്യാശകച്ഛപൻസിംഹവരാഹ-ഹംസ രാജന്യവിപ്രവിബുധേഷു കൃതാവതാര ത്വം പാസിനസ്ത്രിഭുവനം ച യഥാധുനേശ ഭാരം ഭുവോ ഹരയതു തമവന്ദനം തേ. ഇനി ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഉമാദേവി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അല്ലയോ പരമനിയന്താവേ, കാരുണ്യം മൂലം സകല ലോകങ്ങളെയും രക്ഷിക്കാനായി അങ്ങ് മത്സ്യം, അശ്വം, കൂർമ്മം, നരസിംഹം, വരാഹം, ഹംസം എന്നിവയായും ശ്രീരാമചന്ദ്രൻ, പരശുരാമൻ എന്നിവരായും ദേവന്മാരിൽ വാമനദേവനായും അവതരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും അങ്ങ് കാരുണ്യത്തോടെ ഈ ലോകത്തിന്റെ യാതനകൾ കുറച്ചു തന്ന് ഞങ്ങളെ രക്ഷിച്ചാലും. യദുശ്രേഷ്ഠനായ ഹേ കൃഷ്ണ, ഞങ്ങൾ ആദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ ഭഗവാന്റെ അവതാരങ്ങൾ പറയുന്നുണ്ട് അല്ലെ. സകല ലോകങ്ങളെയും രക്ഷയ്ക്കായി അങ്ങ് മത്സ്യം, അശ്വം, കൂർമ്മം, നരസിംഹം, വരാഹം, ഹംസം, രാമചന്ദ്രൻ, പരശുരാമൻ, വാമനദേവൻ, പല അവതാരങ്ങളും ഇവിടെ പറയുന്നു. അപ്പൊ ഓരോ അവതാരത്തിനും ഓരോ ഉദ്ദേശമുണ്ട്. അപ്പൊ ഭഗവാൻ ഇവിടെ ദേവകിയുടെ പുത്രനായിട്ട് യദുവംശത്തിൽ പിറന്നു, അവിടെയും ഒരു ഉദ്ദേശമുണ്ട്. അപ്പോ ഇവിടെ ദേവന്മാരെല്ലാം ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്, അവര് ഭഗവാനെ നമസ്കരിക്കുകയാണ്. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, അങ്ങ് ആവശ്യമുള്ളത് ചെയ്താലും ഞങ്ങൾക്ക്. അപ്പൊ ഇപ്പൊ ദേവന്മാരുടെ എന്താണ്, അവര് കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കംസനെ പോലുള്ള അസുരന്മാരെ കൊണ്ട് നിറഞ്ഞു ഭൂമിക്ക് ഭാരമായി. അങ്ങനെ ഭൂമിദേവി പശുവിന്റെ രൂപത്തിൽ നിന്ന് ചെന്ന് ബ്രഹ്മാവിനോട് കരഞ്ഞ് അപേക്ഷിക്കുകയും പിന്നെ ഭഗവാന്റെ അടുത്ത് എല്ലാ ദേവന്മാരും ചെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പ്രാർത്ഥന പ്രകാരം ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, യദുവംശത്തിൽ ഞാൻ പിറക്കും. അപ്പൊ ആ ദിവസം അങ്ങനെ ഭഗവാൻ പറഞ്ഞ പോലെ യദുവംശത്തിൽ ദേവകിയുടെ പുത്രനായിട്ട് ഗർഭം ധരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഭഗവാനോട് പറയാ, അങ്ങ് വേണ്ടുന്നത് ചെയ്താലും എന്നാണ് പറയുന്നത്. അല്ലാതെ ഇത് ചെയ്യൂ അത് ചെയ്യൂ, നമുക്കൊരിക്കലും ഭഗവാനെ ഓർഡർ ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിന് അറിയാം എന്താ ചെയ്യേണ്ടത്, അല്ലാതെ നമ്മൾ പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഭഗവാൻ എന്തും ചെയ്യാൻ തയ്യാറാണ് നമുക്ക് നമ്മളുടെ ആ ഭക്തരെ സംരക്ഷിക്കാനായിട്ട്. ഭക്തരുടെ ഇപ്പം യശോദാമയെ പോലുള്ള ഭക്തരുടെ അടുത്ത് എന്താണ് ഭഗവാന് യശോദാമയുടെ വടി കണ്ട് ഭയപ്പെടുകയാണ്. പക്ഷെ മറ്റുള്ള ഭക്തർക്ക് ആ രീതിയിൽ ഭഗവാനെ ഓർഡർ ചെയ്യാനുള്ള അധികാരമില്ല.
അപ്പൊ ആ ശുദ്ധമായിട്ടുള്ള വാത്സല്യത്തിലുള്ള ആ പ്രേമഭക്തിയിൽ മാത്രമേ ഭഗവാൻ ഭക്തന്റെ അടിമയാവുകയുള്ളൂ. അപ്പൊ ഇവിടെ ദേവന്മാരെന്ന് പറയുമ്പോ അവർക്ക് ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടല്ലേ. അവരുടെ മെയിൻ അജണ്ട എന്താണ്? എന്റെ സീറ്റ് പോകരുത്, എന്റെ സ്വർഗലോകം പോകരുത്. ഇപ്പൊ ഈ അസുരന്മാരുടെ ശല്യം കാരണം ആകെ പൊറുതിമുട്ടിയിരിക്കുകയാണ് നമ്മുടെ ദേവന്മാര്. അപ്പൊ ഭഗവാൻ വന്നു എന്ന് അറിഞ്ഞപ്പോ അവർക്ക് വളരെ സന്തോഷമായി. ഭഗവാൻ ആവശ്യമുള്ളത് ചെയ്യും എന്നറിയാം. അപ്പൊ ഭഗവാനെ നമ്മൾ സമീപിക്കും. ഇവിടെ ദേവന്മാര് പോയി ഇങ്ങനെ ചെയ്യണം, ഈ അസുരന്മാരെ വധിക്കണം എന്നൊന്നും പറയില്ല. അങ്ങ് വേണ്ടുന്നത് അങ്ങ് ചെയ്താലും എന്ന് അപേക്ഷിക്കുന്നത്. അപ്പൊ നമുക്ക് വേണ്ടി എന്തെങ്കിലും ഭഗവാൻ ചെയ്തു തരണം എന്ന് നമുക്ക് ഓർഡർ ചെയ്യാൻ സാധിക്കില്ല. ഭഗവാനെ നമസ്കരിക്കുക. ഭഗവത്ഗീതയിൽ പറഞ്ഞ പോലെ മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു. ഭഗവാനെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ അതെങ്ങനെ രക്ഷിക്കും, എന്താണ് ചെയ്യേണ്ടത്, അത് ഭഗവാൻ അറിയാം. അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയല്ല വേണ്ട. ഇവിടെ മനസ്സിലാക്കാം. അല്ല, അവസാനത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിഷ്ട്യാംബതേ കുക്സി കഥാ പരാപുമാൻ അംശേന സാക്ഷാത് ഭഗവാൻ ഭവായന മഭൂദ്ഭയം ഭോജപതേർമുമുർഷോർ ഗോപ്തായ ദൂനാം ഭവിതാ തവാത്മജ. ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. വായിച്ചോ മതി. ഹരേ കൃഷ്ണ. അല്ലയോ അമ്മേ ദേവകി, അങ്ങയുടെയും ഞങ്ങളുടെയും ഭാഗ്യത്താൽ പരമദിവ്യോത്തമ പുരുഷൻ ബലരാമനെ പോലുള്ള എല്ലാ മുഖ്യ അംശങ്ങളോടും കൂടി അവിടത്തെ ഗർഭത്തിൽ കുടികൊള്ളുന്നു. അതിനാൽ ഭഗവാനിൽ വധിക്കപ്പെടുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞ കംസനെ അവിടുന്ന് ഭയപ്പെടേണ്ടതില്ല. അവിടത്തെ ശാശ്വത പുത്രനായ കൃഷ്ണൻ യദുവംശത്തിന്റെ മുഴുവൻ രക്ഷകനായി ഭവിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അവസാനം ദേവന്മാര് ദേവകി മാതാവിനോട് പറയുകയാണ്, ഒന്നും ഭയപ്പെടാനില്ല. ഭഗവാൻ എന്താണ് കംസനെ വധിക്കാനായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സംരക്ഷണം തരാനായിട്ട് ഭഗവാൻ വന്നു. അപ്പം തീർച്ചയായിട്ടും യദുവംശത്തിന്റെ മുഴുവൻ രക്ഷകനായിട്ട് ഈ ഭഗവാൻ അവതരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടൊന്നും ഭയപ്പെടാനില്ല എന്ന് ദേവന്മാർ ഉറപ്പ് കൊടുക്കുകയാണ് ദേവകിക്ക്. അപ്പൊ ഭഗവാൻ ഇവിടെ ഈ പറയുന്ന ഈ വാക്ക് പുമാനംശേന പുമാനംശേന എന്ന് പറഞ്ഞാൽ ഈ ദേവകിയുടെ ഗർഭത്തിലുള്ള വ്യക്തി ആരാണ്? സാക്ഷാൽ പരമ ദിവ്യോത്തമ പുരുഷനാണ്. അതാണ് പരാപുമാനംശേന, ആ പരമ ദിവ്യോത്തമ പുരുഷൻ. ഇത് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, ഭഗവാൻ സ്വയം ദേവകിയുടെ ഗർഭത്തിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ആ ഭഗവാൻ വന്നതുകൊണ്ട് ഒന്നും ഭയപ്പെടാനില്ല. അമ്മയുടെ പുത്രൻ പരമ ദിവ്യോത്തമ പുരുഷനാണ്. ബലഭദ്രനുമായിട്ട് ചേർന്ന് ഇവിടെ അവതരിച്ചിരിക്കുകയാണ്. ഈ ബലഭദ്രൻ എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ തന്നെ വിസ്തരണമാണ്. അപ്പൊ ഇവർ രണ്ടുപേരും തീർച്ചയായിട്ടും ദേവകി മാതാവിന് സംരക്ഷണം തരും. കംസനെ വധിക്കും. കംസൻ എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാനുമായിട്ട് അത്രയും ശത്രുതത്വ ഭാവത്തിലിരിക്കുകയാണ് കംസൻ. അപ്പൊ ആ കംസനെ വധിക്കും. അതുകൊണ്ട് ഭയപ്പെടാനില്ല, എല്ലാ സംരക്ഷണവും ലഭിക്കുമെന്ന് പ്രാർത്ഥിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളുടെ ദേവന്മാരുടെ പ്രാർത്ഥന കഴിഞ്ഞു. ഇനി നമ്മള് അടുത്തത് നളകുബേര മണിഗ്രീവന്മാരുടെ പ്രാർത്ഥനയാണ് ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ കാണാൻ പോകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ